2025 സെപ്റ്റംബറിൽ മധ്യപ്രദേശിലെ ചിന്ദ്വാര ജില്ലയിൽ 6 കുട്ടികൾക്ക് സാധാരണ ജ്വരം അതായത് പനി, ചുമ തുടങ്ങിയ ലക്ഷണങ്ങളോടെ ചികിത്സ നൽകിയിരുന്നു. എന്നാൽ ഇവർക്ക് ഇതിന് പിന്നാലെ കിഡ്നി പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുകയും പലരും യൂറിൻ പുറത്തു വരാതെ ഈ വൃക്ക വീക്കം എന്ന് പറയുകയും ചെയ്യും. അതായത് അക്യൂട്ട് കിഡ്നി ഫെയിലിയർ എന്ന് പറയും. അതുമൂലം ഈ 6 കുട്ടികൾ മരിക്കുകയുണ്ടായി. ധാരാളം കുട്ടികൾക്ക് ചികിത്സ നൽകി, എന്നാലും ഇവർ മരിച്ചു. ഈ കുറച്ചു പേരും മരിച്ചു. പ്രാഥമിക പരിശോധനയിൽ ചില കുട്ടികളുടെ ശരീരത്തിൽ ഈ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്നുള്ള വിഷാംശം കണ്ടു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ചില മരുന്നുകൾ, അതായത് ചില മരുന്നുകളിൽ ഈ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ കളരാനുള്ള സാധ്യതകളുണ്ട്. അതായത് കഫ് സിറപ്പുകളിൽ പലപ്പോഴും ഇത് ചെറിയ അളവിൽ ചിലപ്പോൾ വേണ്ടി വരും. അതുകൊണ്ടാണ് ഇത് കഫ് സിറപ്പുകൾ താൽക്കാലികമായി നിരോധിച്ചിരിക്കുന്നത്. അതേപോലെ രാജസ്ഥാനിൽ ഈ സർക്കാർ വിതരണം ചെയ്ത ഒരു കഫ് സിറപ്പ് കഴിച്ച ശേഷം 2 കുട്ടികൾ മരിക്കുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിൽ നിന്ന് ഈ കഫ് സിറപ്പ് വിതരണം ചെയ്തപ്പോൾ അങ്ങനെ 2 കുട്ടികൾ മരിക്കുകയുണ്ടായി. ഈ സംഭവം തുടർന്ന് അവിടുത്തെ ജനങ്ങൾ വല്ലാത്ത ഭീതിയിലായപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഒരു മുതിർന്ന ഡോക്ടർ ഇത് പ്രശ്നമില്ല, ഞാൻ കുടിച്ച് കാണിക്കാമെന്ന് പറഞ്ഞ് ആ കഫ് സിറപ്പ് കുടിച്ചു. അദ്ദേഹവും മണിക്കൂറുകൾക്കകം കാറിനുള്ളിൽ ബോധരഹിതനായി കാണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ എന്താ സാധാരണഗതിയിൽ സംഭവിക്കുക പറഞ്ഞാൽ ഈ വിപണിയിൽ പലപ്പോഴും ചാത്തൻ കമ്പനികൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ അപരിചിതമായ നമ്മൾ കേട്ട് കഴിവില്ലാത്ത കമ്പനികൾ ഈ വിശ്വാസ്യത ഇല്ലാത്ത അല്ലെങ്കിൽ അന്താരാഷ്ട്ര നിലവാരം പുലർത്താത്ത സ്ഥലത്ത് നിന്ന് ഈ ഘടകങ്ങൾ, ഈ മരുന്നിന് വേണ്ട ഘടകങ്ങൾ സ്വരൂപിക്കുകയും ഇവ പ്രോപ്പറായിട്ടുള്ള ക്വാളിറ്റി കൺട്രോൾ ഇല്ലാതെ നിർമ്മിക്കുകയും ചെയ്തത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. ഇത് വലിയ ഒരു ആശങ്കയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ജനങ്ങൾ ഭയഭീതിയിലാണ്. മരുന്നുകൾ പോലും പ്രശ്നമുണ്ടാക്കുന്നു എന്നുള്ള ഒരു വലിയ പ്രശ്നം. അപ്പൊ ഇതാണ് അതിൻ്റെ പ്രാഥമികമായിട്ട് ഇവിടെ നടന്ന സംഭവം, ഇപ്പോ നീതു പറഞ്ഞ സംഭവം. സാർ, അപ്പോഴും പലതരത്തിലുള്ള സംശയങ്ങളാണ് ഈ വാർത്ത കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്നത്. കഫ് സിറപ്പ് സാധാരണ എന്റെയൊക്കെ വീട്ടിൽ എന്റെ കുഞ്ഞിന് ഒരു പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നതും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതുമായിട്ടുള്ള ഒരു സിറപ്പാണ് പാരസെറ്റമോളിന്റെ 250 mg. ആ സിറപ്പ് ഒരു 4 മില്ലിയോ അല്ലെങ്കിൽ 3.5 മില്ലിയോ, ഒരു 3.5 വയസ്സുള്ള ഒരു കുഞ്ഞാണ്, അതിന് കൊടുക്കുന്നത് ഒരു 3.5 അല്ലെങ്കിൽ 4 മില്ലിയാണ്. കടുത്ത പനി ഉണ്ടെങ്കിൽ 5 മില്ലി വരെ. അപ്പോൾ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയും അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെയും ഈ പനിക്കൊക്കെ കൊടുക്കുന്ന ഈ പാരസെറ്റമോളിന്റെ പോലെയുള്ള സിറപ്പുകൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്? നീതു, ഇത് പാരസെറ്റമോൾ അല്ല ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കിയതെന്നുള്ളതാണ് ഞാൻ പ്രാഥമികമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന. പാരസെറ്റമോൾ സിറപ്പല്ല, കഫ് സിറപ്പുകളാണ്. ഇതിനകത്ത് ഇപ്പം ഒരു ഡോക്ടർക്ക് രോഗികൾ എങ്ങനെയാണ് ഡോക്ടറെ സെലക്ട് ചെയ്യുന്നത്? അവർക്ക് വിശ്വാസമുള്ള ഒരു ഡോക്ടറെ അവർ കേട്ടിട്ടുള്ളതും അവർക്ക് മുമ്പ് പരിചയമുള്ളതും പരിചയക്കാർ പറഞ്ഞതും, അല്ലെങ്കിൽ ഒരു ഡോക്ടർ എവിടെ പഠിച്ചു, അല്ലെങ്കിൽ എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതൊക്കെ അന്വേഷിച്ചാണ് പലപ്പോഴും നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്നത്, അല്ലെ? ഒരു ഡോക്ടറെ സെലക്ട് ചെയ്യുന്ന ഒരു സാധാരണ ഇപ്പൊ ഒരു കുട്ടിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും ആളുകൾ കൂടുതൽ ആശങ്കാകുലരായിരിക്കും. അപ്പൊ ഈ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് പറ്റുമെന്നുണ്ട്. എല്ലാ കാര്യവും എപ്പോഴും അറിയാൻ പറ്റണമെന്നില്ല. പക്ഷേ ഈ ഡോക്ടർക്ക് എവിടെ പഠിച്ചതാണെന്ന് ന്യായമായി ഒന്ന് ആലോചിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. 2, ഈ ഡോക്ടർക്ക് പരിചയമുണ്ടോ, എത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, ഈ ഡോക്ടറുടെ സ്വഭാവം എങ്ങനെയാണ്, ഇയാൾ കമ്പനികളുമായിട്ട് ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, ആവശ്യമില്ലാത്ത മരുന്നുകൾ എഴുതുമോ, ഇതൊക്കെ, അല്ലെങ്കിൽ ഈ ഡോക്ടർക്ക് രോഗം നിർണ്ണയിക്കാനുള്ള കഴിവുണ്ടോ, വിശ്വാസന യോഗ്യമാണോ, സമയത്തിന് കൂടുതൽ കുഴപ്പമുണ്ടാക്കാതെ പറഞ്ഞു വിടുമോ, വേറൊരു സ്ഥലത്ത് ആവശ്യം വന്നാൽ പറഞ്ഞു വിടുമോ, ഇതൊക്കെ നമ്മൾ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറഞ്ഞു തരും. ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാധാരണ ഒരു രോഗിക്കോ അല്ലെങ്കിൽ രോഗിയുടെ മാതാപിതാക്കൾക്കോ ഉണ്ടാകുന്ന സംശയമാണ്. അപ്പൊ അവസാനം നമ്മളൊരു ഡോക്ടറെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്ടറെ നമ്മൾ തിരഞ്ഞെടുക്കും. അതേസമയം ഒരു ഡോക്ടർ എങ്ങനെയാണ് രോഗികളെ ചികിത്സിക്കുന്നത്? ബാക്കിയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊരു വിവരം വേണം, കാര്യങ്ങൾ മനസ്സിലാവണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് രോഗിക്ക് രോഗചികിത്സയ്ക്കായിട്ട് നമ്മൾ എന്താ ചെയ്യുക? പ്രധാനമായിട്ടും നമ്മൾ മരുന്നുകൾ എഴുതും. ഈ മരുന്നുകൾ പണ്ടൊക്കെ ഡോക്ടർമാര് അവരവരുടെ ഇത് ക്ലിനിക്കിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, വളരെ വളരെ പണ്ട്.
കഫ് സിറപ്പ്, അല്ലെങ്കിൽ സ്റ്റൊമക്ക്, നമ്മുടെ വയറുവേദനയ്ക്കുള്ള മരുന്ന്, പനിക്കുള്ള മരുന്ന്, ഇതൊക്കെ മിക്സ്ചറുകൾ ഉണ്ടാക്കുമായിരുന്നു. ഞങ്ങളൊക്കെ അതിന്റെ കോമ്പിനേഷനൊക്കെ പഠിച്ചിട്ടുണ്ട് പണ്ട്, വളരെ വളരെ പണ്ട്. പക്ഷേ ഇന്നിപ്പം ആരും അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ എന്താ ചെയ്യുക? ഒന്നുകിൽ ഈ ഡോക്ടർക്ക് ഒരു ക്ലിനിക്ക് ആണെങ്കിൽ ചില ക്ലിനിക്കുകളിൽ ഡോക്ടർ മരുന്ന് എടുത്തു വെച്ചിട്ട് അത് വിൽക്കും, അല്ലെങ്കിൽ തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിലേക്ക് മരുന്ന് എഴുതി കൊടുക്കും. ഈ ഡോക്ടർക്ക് ഈ മരുന്നിനെ എങ്ങനെയാണ് വിശ്വാസം? സാധാരണക്കാർക്ക് ഡോക്ടറിലുള്ള വിശ്വാസത്തെ കുറിച്ചുള്ള സംശയമുള്ളതുപോലെ ഈ ഒരു ഡോക്ടർക്കും എപ്പോഴും ഈ മരുന്നിന്റെ ഫലവത്തായ ആണോ അല്ലയോ, ഇതിനകത്ത് എന്തെങ്കിലും കുഴപ്പം വരാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുള്ള ആശങ്ക എപ്പോഴും ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പറയാം. സാധാരണഗതിയിൽ ഞാൻ ബ്രാൻഡഡ് മരുന്നുകൾ മാത്രമേ എഴുതാറുള്ളൂ. അതായത് എനിക്ക് വിശ്വാസമുള്ള ബ്രാൻഡഡ് മരുന്നുകൾ മാത്രമേ എഴുതാറുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നേരത്തെ ചോദിച്ച പാരസെറ്റമോളിന്റെ കാര്യം പറഞ്ഞു. ഈ പാരസെറ്റമോൾ ഉണ്ടാക്കുന്ന 1,900 കമ്പനികൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പൊ സർക്കാർ പറയും ജനറിക് നെയിം എഴുതണമെന്ന്. പക്ഷെ ജനറിക് നെയിം എന്ന് പറഞ്ഞ് ഞാൻ ഒരു പാരസെറ്റമോൾ 250 മില്ലിഗ്രാം സിറപ്പ് എന്ന് പറഞ്ഞ് നീതുവിന് എഴുതി തന്ന, നീതു ഇതുകൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്താൽ അയാൾക്ക് ഇഷ്ടമുള്ള ഒരു പാരസെറ്റമോൾ സിറപ്പാണ് തരിക. ഞാൻ ഇന്ന കമ്പനിയുടെ പാരസെറ്റമോൾ വേണം, ഇപ്പൊ ക്രോസിൻ എന്ന് പറഞ്ഞാലും ശരി, കാൽപോൾ എന്ന് പറഞ്ഞാലും ശരി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബ്രാൻഡിന്റെ പേരെഴുതി ഞാൻ നീതുവിന്റെ തരികയാണെങ്കിൽ നീതു പറയും എനിക്ക് കാൽപോൾ മതി, അല്ലെങ്കിൽ ഫെപ്പാനിൽ മതി, അല്ലെങ്കിൽ ക്രോസിൻ മതി എന്ന് പറയാം. പാരസെറ്റമോൾ എന്ന് മാത്രം എഴുതി തന്നാൽ നീതുവിന് പാരസെറ്റമോൾ, ക്രോസിന് അറിയാമെങ്കിൽ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷെ എത്ര പേർക്ക് എത്ര മരുന്നുകളുടെ ഏത് ബ്രാൻഡാണ് വിശ്വാസയോഗ്യം എന്നെങ്ങനെ അറിയും? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ, ഒന്നുകിൽ സർക്കാർ ഇന്ത്യയിൽ ഇറക്കുന്ന പാരസെറ്റമോളുകളെല്ലാം നിശ്ചിത ക്വാളിറ്റി ഉള്ളതായിരിക്കണം, അതിനകത്ത് ഒന്നിനും ഒരു കുഴപ്പമില്ലെന്ന് ഉറപ്പാക്കണം. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം സംവിധാനമുണ്ട്. ഇപ്പൊ അമേരിക്ക നമുക്കറിയാം, അമേരിക്കയിലോട്ട് ഏറ്റവും അധികം മരുന്ന് കയറ്റി അയക്കുന്നത് ഇന്ത്യയാണ്. പക്ഷെ അവരുടെ ആളുകൾ ഇവിടെ വന്ന് വലിയ ഫാക്ടറി പോയി, വലിയ കമ്പനികൾ, അവരും പോയി ചാത്തൻ മരുന്ന് മേടിക്കാറില്ല. ഇതിനൊക്കെ ഇപ്പം ഈ ഒരു വലിയ റെപ്യൂട്ടഡ് ബ്രാൻഡിന്റെ പാരസെറ്റമോള് മറ്റേ അല്ലാത്ത പാരസെറ്റമോളും തമ്മിൽ വ്യത്യാസമുണ്ട്. അമേരിക്ക ഇഷ്ടമുള്ള കുറെ പാരസെറ്റമോൾ അങ്ങോട്ട് കയറ്റി അയച്ചോ എന്ന് അമേരിക്ക ഒരിക്കലും പറയൂല. അമേരിക്കയുടെ ആളുകൾ, അവരുടെ ഓഫീസേഴ്സ് ഇവിടെ വന്ന് ഇവിടുത്തെ കമ്പനി പോയി ഇൻസ്പെക്ഷൻ നടത്തി അവരെങ്ങനെയാണ് ആ സംഭവം എടുക്കുന്നത്, എവിടുന്നാണ് ഈ മരുന്നിന് വേണ്ട ഘടകങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്നുൾപ്പെടെ കൃത്യമായി ഇതിന് ക്വാളിറ്റി ഉണ്ടോ, ഇതിനകത്ത് വേറെ മാലിന്യങ്ങൾ കടന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കി ഉറപ്പിച്ചിട്ടാണ് ആ കമ്പനിയുടെ പാരസെറ്റമോളാണ് അവർ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ഇത്രയൊന്നും ചെയ്യാൻ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡോക്ടർക്ക് പറ്റിയില്ലെങ്കിലും ഒരു റെപ്യൂട്ടഡ് ബ്രാൻഡിന്റെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ വ്യക്തിപരമായി ചെയ്യുന്ന, എനിക്ക് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ പേര് എടുത്തിട്ട് ഞാൻ അത് എഴുതും. ഞാൻ വളരെ കുറച്ച് ബ്രാൻഡുകൾ മാത്രമാണ് അതെന്റെ ഈ 30 വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് തോന്നുന്ന ഒരു ബ്രാൻഡ് ഞാൻ തിരഞ്ഞെടുത്ത് അതിൽ തന്നെയാണ് എഴുതുന്നത്. അല്ല പലപ്പോഴും ആളുകൾ വിചാരിക്കുന്ന പോലെ ഓരോ ദിവസം ഓരോ ബ്രാൻഡ് അല്ല എഴുതുന്നത്. ഇങ്ങനെ മാത്രമാണ് എനിക്ക് ഉറപ്പാക്കാൻ പറ്റുന്നത്. ഇപ്പൊ കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ ഒരു ബ്രാൻഡ് എഴുതുകയാണെങ്കിൽ ആ ബ്രാൻഡിന് വലിയ കുഴപ്പമുണ്ടാവില്ല എന്നുള്ള എൻ്റെ ഒരു വലിയ വിശ്വാസമാണ്. മനസ്സിലായില്ലേ? ഈ ഒരു വിശ്വാസത്തിൽ കൂടുതൽ എനിക്ക് ആ മരുന്ന് നിർമ്മാണ പ്രക്രിയയിൽ ഇടപെടാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല ഒരു വ്യക്തിക്ക്, ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഡോക്ടറിന്. ഇതാണ് അതിന്റെ ഏറ്റവും കാര്യം. അപ്പൊ അതുകൊണ്ട് നമുക്കാകെ ചെയ്യാവുന്നത് ഒരു കമ്പനിയുടെ വിശ്വാസത. അങ്ങനെയുള്ള ഒരു ചില കമ്പനികൾ ഒരിക്കലും ഇതിനകത്ത് അവരുടെ റെപ്യൂട്ടേഷന്റെ പ്രശ്നമാണ്. അപ്പൊ ഇവിടെ മാത്രമല്ല, അവർ അമേരിക്കയിലോട്ട് മരുന്ന് കയറ്റി അയക്കുന്നവരാണ്. അപ്പൊ അവർക്ക് അതിനെ അഫോർഡ് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇതിനകത്ത് നമ്മൾ പറയും ഈ ഒരു ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസ്, GMP എന്നാണ് അതിനെ പറയുക. ഇത് പാലിക്കുന്നുണ്ടോ എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് പരിശോധിക്കാനുള്ള മാർഗമില്ല, സംവിധാനമില്ല. അത് മാത്രമല്ല, ഒരു മരുന്ന് ഇപ്പൊ പാരസെറ്റമോൾ എന്നിപ്പം ഞാൻ നേരത്തെ വീണ്ടും പറയുന്നത്, പാരസെറ്റമോളിൽ അവിടെ സംഭവിച്ചപ്പോൾ ഒരു കഫ് സിറപ്പ് എന്ന് പറയാം, അല്ലെ വെറുതെ ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ വരായിരിക്കും. ഈ കഫ് സിറപ്പ് വരികയാണെങ്കിൽ ആ കഫ് സിറപ്പിനകത്ത് പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെ സഹഘടകങ്ങൾ എന്നാണ് പറയുക, എക്സിപ്പിയന്റ് എന്ന് പറയും. ഈ എക്സിപ്പിയൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ എവിടെ നിന്നാണ് അവര് വാങ്ങുന്നത്, അതിന് ഗുണമേന്മ ഉറപ്പാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞാൻ എന്ന ഡോക്ടർക്ക് മാർഗമില്ല. ഇന്ത്യയിൽ ഇത് ചെയ്യാൻ വേണ്ടി ധാരാളം സംവിധാനങ്ങളുണ്ട്. അതായത് നമുക്കറിയാം, ഈ സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ഇവരാണ് പുതിയ മരുന്നുകളെ അംഗീകരിക്കുക, ക്ലിനിക്കൽ ട്രയൽസ് നടക്കുക, ഈ ഘടകങ്ങളുടെ ഇറക്കുമതി നിയന്ത്രിക്കുക എന്നിവയൊക്കെ ചെയ്യുന്നു.
അതുപോലെ തന്നെ മറ്റൊരു ഓർഗനൈസേഷനാണ് DCGI എന്ന് പറയും, ഡ്രഗ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യ. അദ്ദേഹമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ തലവൻ. അപ്പം പ്രധാനപ്പെട്ട ഉത്തരവാദി അദ്ദേഹമാണ്. ഇനി അതുപോലെ തന്നെ സ്റ്റേറ്റ് ലൈസൻസിങ് അതോറിറ്റി എന്നൊരു സംവിധാനമുണ്ട്. അതായത് സംസ്ഥാന തലത്തിൽ ഫാക്ടറികൾ, ഈ മരുന്ന് ഫാക്ടറികൾ തുടങ്ങുമ്പോൾ അവർക്ക് ലൈസൻസ് നൽകുന്നത് സംസ്ഥാനതല അതോറിറ്റിയാണ്. അതുപോലെ തന്നെ മറ്റൊരു സംവിധാനമുണ്ട്, നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റി എന്ന് പറയും. അതായത് ഈ നമുക്ക് ഈ അത്യാവശ്യമുള്ള മരുന്നുകൾ എന്ന് പറയും, എസെൻഷ്യൽ ഡ്രഗ് എന്ന് പറയും. നാഷണൽ ലിസ്റ്റ് ഓഫ് എസെൻഷ്യൽ ഡ്രഗ്സ് വയ്ക്കുന്നത്, അതിന്റെ വില നിയന്ത്രിക്കുന്നത് അവരാണ്. ഇനി മറ്റൊരു സംഘടനയുള്ളത് ഈ ഫാർമക്കോ വിജിലൻസ് പ്രോഗ്രാം ഓഫ് ഇന്ത്യ എന്ന് പറയും. അതായത് ഈ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ കണ്ടുപിടിക്കുക, അതായത് അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻ റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ സർക്കാർ നിയന്ത്രിത കമ്പനികൾക്ക് സംവിധാനങ്ങൾക്ക് മാത്രമാണ് ഈ മരുന്നിന്റെ ഗുണനിലവാരം ഉറപ്പാക്കാൻ പറ്റൂ. ഇവര് എന്തെങ്കിലും ഈ പറയുന്നത് പോലൊക്കെ ചെയ്യുന്നുണ്ടോ, ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയമുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഡോക്ടർമാർ ബ്രാൻഡ് തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം അങ്ങനെ നടക്കാത്തത് കൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മധ്യപ്രദേശിലായാലും ശരി, രാജസ്ഥാനിലായാലും ഒക്കെ ശരി, പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ നോക്കണ്ട, ഒന്നുകിൽ ജോലി കൂടുതൽ കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ എവിടെയോ പിഴയ്ക്കുന്നു. ഇതാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ ഈ കഫ് സിറപ്പ് ആണെങ്കിൽ ഒരേ കോമ്പിനേഷൻ ധാരാളം കമ്പനികൾ ഇറക്കുന്നുണ്ട്. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഞാൻ പേര് പറയുന്നില്ല ബ്രാൻഡിന്റെ. ഇപ്പം ആന്റി ഹിസ്റ്റമിൻ, നമ്മുടെ മൂക്കിന്, ഞാൻ ബേസിക്കലി ENTയുടെ ഡോക്ടറാണല്ലോ. അപ്പൊ ഒരു അലർജി, നെയ്സൽ അലർജിക്ക് കൊടുക്കുന്ന സാധാരണ മരുന്നാണ് ആന്റി ഹിസ്റ്റമിൻ എന്ന് പറയും. ഇത് ആന്റി ഹിസ്റ്റമിൻ മരുന്നുകൾ, ഈ ആന്റി ഹിസ്റ്റമിൻ മരുന്നുകൾ എന്ന് പറയും. ഈ ആന്റി ഹിസ്റ്റമിൻ മരുന്നുകൾ തന്നെ പലതരത്തിലുണ്ട്. ഉറക്കം വരുന്നവയായിരുന്നു പണ്ടത്തത്. ഇന്നിപ്പോ ഉറക്കം വരാത്ത ആന്റി ഹിസ്റ്റമിൻ മരുന്നുകൾ അവൈലബിൾ ആണ്. അതായത് ഒരു പൈലറ്റിന് പോലും പ്ലെയിൻ പറത്തുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ആന്റി ഹിസ്റ്റമിൻ മരുന്നുകളുണ്ട്. പലതിനും വില കൂടുതലാണ്. ഈ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഉറക്കം വരുന്ന മരുന്നുകൾ കൊടുത്താൽ അവരുടെ സ്റ്റഡീസ് ഒക്കെ ബുദ്ധിമുട്ടാവും, വണ്ടി ഓടിക്കാൻ പ്രയാസമാണ്, മെഷീനറി ഓപ്പറേറ്റ് ചെയ്യാൻ പ്രയാസമാണ്. ഇനി ഈ വില കൂടിയ മരുന്നുകൾ, ഞാൻ പറഞ്ഞ ഉറക്കം വരാത്ത മരുന്നുകൾ എടുക്കണം. അതിനകത്ത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഫെക്സോഫെനഡിൻ എന്ന് പറഞ്ഞ ഒരു മരുന്നുണ്ട്, അല്ലെങ്കിൽ ലൊറാറ്റിഡിൻ എന്ന് പറയുന്ന മറ്റൊരു മരുന്നുണ്ട്. ഇത് തന്നെ ധാരാളം കമ്പനികൾ ഇറക്കുന്നുണ്ട്. ഈ ലൊറാറ്റിഡിൻ എന്ന് പറയുന്ന മരുന്ന് ധാരാളം കമ്പനികൾ ഇറക്കുന്നുണ്ട്. ഫെക്സോഫെനഡിൻ എന്ന് പറയുന്ന മരുന്ന് ധാരാളം കമ്പനികൾ ഇറക്കുന്നുണ്ട്. ഇതിനൊക്കെ ഓരോന്നും ഫലത്തില് വ്യത്യാസമാണ്. അതായത് ഒരേ മരുന്ന്, പിന്നെ 2 മരുന്നുകൾ ഒരു രോഗിക്ക് കൊടുക്കുകയാണെങ്കിൽ രോഗി പറയും ഡോക്ടറെ ആദ്യം തന്ന മരുന്ന് കുറച്ചും കൂടെ ബെറ്റർ ആണ്. ഇങ്ങനെ കാലങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് പലപ്പോഴും ഒരു ഡോക്ടർ ഈ ഏത് ബ്രാൻഡാണ്, ഞാൻ ഇപ്പൊ എല്ലാം എഴുതുന്ന ഒരേ കമ്പനിയുടെ ബ്രാൻഡാണെന്നല്ല ഈ പറയണേ. ഓരോ മരുന്നുകൾക്കും ഓരോരോ ബ്രാൻഡുകൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ടെന്നുള്ളത് വാസ്തവമാണ്. ഇനിയിപ്പോ ആളുകൾ അംഗീകരിച്ചാലും ശരി, അംഗീകരിച്ചില്ലെങ്കിൽ ശരി, കമ്മീഷൻ മേടിച്ചിട്ടാണെന്ന് പറഞ്ഞാലും ശരി, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരിക, പിന്നീട് ഞാൻ പറയുന്നത് കേൾക്കുക എന്നുള്ള വിശ്വാസം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരരുതെന്നുള്ളതാണ് ആകെയുള്ള നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. അപ്പം ഇനിയിപ്പോ കാരണം ഇതല്ലാതെ എൻ്റെ കയ്യിൽ വേറെ മാർഗമില്ല. ഈ മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പിക്കാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു വ്യക്തിഗത ഡോക്ടർ എന്ന നിലയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു മരുന്ന് എഴുതി തരുന്ന ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ അയാൾ പറയുന്നത്, അല്ലെങ്കിൽ ആ ഡോക്ടറെ അടുത്ത് നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. അസിഡിറ്റിയുടെ മരുന്ന് ഈ ചില മരുന്നുകൾക്ക്, അതായത് ഒരേ മോളിക്യൂൾ, ചില മരുന്നുകൾക്ക് 4.5 രൂപയുണ്ടെങ്കിൽ അല്ലെങ്കിൽ 3.5 രൂപ ഉണ്ടെങ്കിൽ ചിലതിന് 18 രൂപയാണ്. ഈ 18 രൂപയുടെ മരുന്ന് അതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഈ ഡോക്ടർ 4 രൂപയുടെ മരുന്ന് വേണോ 18 രൂപയുടെ മരുന്ന് വേണോ എന്ന കമ്മീഷൻ മാത്രമല്ല. ഈ രോഗിക്ക് ആ സ്ഥലത്ത്, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ വൈഫിന് ഒരു നെഞ്ചരിച്ചിൽ വന്നപ്പോൾ, സാധാരണ നെഞ്ചരിച്ചിൽ വരുന്നപ്പോൾ കൊടുക്കുന്ന മരുന്ന് കൊടുത്തിട്ട് പ്രയോജനമില്ലാത്ത വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടിയ ബ്രാൻഡ് മേടിച്ചു കൊടുത്ത് വ്യത്യാസമുണ്ട്. ഞാൻ പറയാണ്, ഞാൻ നിങ്ങൾക്ക് ആക്ച്വലി കഴിഞ്ഞ ആഴ്ച സംഭവിച്ച കാര്യമാണ് പറയുന്നത്. ഈ നെഞ്ചരിച്ചിൽ, സാധാരണ നെഞ്ചരിച്ചിൽ കുറച്ചും കൂടെ ഒരു കാര്യമായ ഒരു നെഞ്ചരിച്ചിൽ വന്നപ്പോൾ സാധാരണ കൊടുക്കുന്ന ഞാൻ ഉപയോഗിക്കുന്ന മരുന്ന്, എൻ്റെ കയ്യിൽ ഞാൻ ഉപയോഗിക്കുന്ന മരുന്ന് കഴിച്ചിട്ട് പ്രയോജനം വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ അടുത്ത ലെവലിൽ സാധനം മേടിച്ചു, വ്യത്യാസം വന്നു. അപ്പൊ ഇത് ജനങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇതെല്ലാത്തിൻ്റെയും കൂടെ ഒരു ബാലൻസിലാണ് പലപ്പോഴും സ്ട്രൈക്ക് ചെയ്യുക. നമ്മുടെ ഒരു രോഗി ICUവിൽ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും മരുന്ന് കൊണ്ട് എക്സ്പെരിമെന്റ് ചെയ്യാൻ താല്പര്യപ്പെടില്ല. ഞാൻ ഉദാഹരണത്തിന് പണ്ടൊരിക്കൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ എൻ്റെ
എനിക്ക് പരിചയമുള്ള ഡോക്ടർ വിനോദ സാമ്പിൾ ഒന്നും വേണ്ട, നമുക്ക് അതിനകത്ത് ഒരു റിസ്ക് എടുക്കുന്നത് ശരിയല്ല. അപ്പൊ ഇതെല്ലാം ഈ അപ്രിഹെൻഷൻ എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഒരു പരിഗണനയും ഇല്ലാതെ ലാഭത്തിന് വേണ്ടി ചില കമ്പനികൾ ക്വാളിറ്റി കൺട്രോൾ ഇല്ലാതെ എവിടുന്നെങ്കിലും കിട്ടുന്ന സാധനങ്ങളുടെ അതിന്റെ ഗുണനിലവാരം അങ്ങനെയാണ് ഈ കഫ് സിറപ്പുകളിൽ വിഷാംശം കലർന്നിരിക്കുന്നത്. ഈ മരുന്നുകളുടെ കമ്പോണൻസ് ഉണ്ട്. ആ കമ്പോണൻസിലാണ് ആക്ച്വലി വിഷാംശം കലർന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രാഥമിക പഠനം. ഇനിയിപ്പോ അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി വരുമ്പോഴേ അറിയാവൂ. അപ്പൊ തൽക്കാലം നിങ്ങൾക്ക് ഒരു ഡോക്ടർ ഒരു മരുന്ന് കുറിച്ച് തരികയാണെങ്കിൽ, ഇത് നമുക്ക് ഇന്നിപ്പോ ആപ്പുകളുണ്ട് നമ്മുടെ ഇതില് നമ്മുടെ ഫോണിൽ തന്നെ കിട്ടുന്ന ആപ്പുകളുണ്ട്. ആ ആപ്പുകളിൽ ഇതിന്റെ വില കുറഞ്ഞ ബ്രാൻഡൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, കിട്ടും. പക്ഷെ ഇത് എവിടുന്ന് വരുന്നു എന്നൊന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? അപ്പൊ ഞാനാണെങ്കിൽ ഒരിക്കലും ചെയ്യൂല. എനിക്ക് വേണ്ടി, എന്റെ ബന്ധുക്കൾക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ ഒരിക്കലും ചെയ്യില്ല. എന്റെ രോഗികൾക്ക് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യില്ല. അപ്പൊ അവരതല്ലാതെ മേടിച്ചു കഴിച്ചാൽ അത് അവരുടെ. പക്ഷെ പൊതുവെ അൺഫോർച്ചുനേറ്റ്ലി സിറ്റിയിൽ ഇതിന്റെ ശല്യം വളരെ കുറവാണ്. പക്ഷെ നാട്ടിൻപുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമാണ്. നേരിട്ട് എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് നമ്മൾ അറിയാതെയാണ്. പലപ്പോഴും ഫലം കാണാതെ വരുമ്പോഴാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾ കഴിച്ച മരുന്ന് ഏതാണെന്ന് വ്യക്തമായിട്ട് എടുത്ത് ചോദിക്കുന്നത്. അപ്പൊ പ്രശ്നമുണ്ട്. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്. അല്ലെങ്കിൽ സർക്കാർ ഇവിടെ ഈ നാട്ടിൽ കിട്ടുന്ന, ഈ രാജ്യത്ത് കിട്ടുന്ന എല്ലാ മരുന്നുകൾക്കും ഗുണനിലവാരം ഉണ്ടാകുമെന്ന് ഉറപ്പാക്കണം. എന്നാ നേരത്തെ പറഞ്ഞ പ്രശ്നം മാറി. വില കുറഞ്ഞത് നോക്കി എഴുതാം. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി ഇല്ലാത്തത് കൊണ്ട് ഇത് മാത്രമേ തൽക്കാലം മാർഗമുള്ളൂ. അപ്പൊ അതാണ് ഈ ബ്രാൻഡിന്റെ ഒരു റിലവൻസ്, വിശ്വാസമുള്ള ബ്രാൻഡിന്റെ റിലവൻസ്. ഓക്കെ. യെസ്. എന്തായാലും മധ്യപ്രദേശത്തിൽ ഈ പറയുന്നത് പോലെ കുട്ടികൾ മരിച്ചത് കഫ് സിറപ്പ് ഉപയോഗിച്ചത് മൂലമാണ്. അപ്പോൾ വിനോദ് സാർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഡോക്ടർമാർ ഏറ്റവും വിശ്വാസ്യതയുള്ള, ഏറ്റവും മികച്ച ബ്രാൻഡ് നോക്കിയുള്ള മരുന്നുകൾ വരുന്ന പേഷ്യൻസിന്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് പ്രിസ്ക്രിപ്ഷനിൽ കൊടുക്കുക എന്നുള്ളതാണ്. അത് മരുന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പനി, ചുമ ഇതുപോലെയുള്ള പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ നമ്മൾ മീറ്റ് ചെയ്യുന്ന ഇത്തരം അസുഖങ്ങൾക്കുള്ള ബ്രാൻഡുകൾ, മരുന്നുകളുടെ പേരുകളെങ്കിലും നമ്മൾ മിനിമം അറിഞ്ഞു വയ്ക്കുക. അത് ചോദിച്ചു വാങ്ങാനുള്ള ഡിമാൻഡബിൾ ആവുന്ന രീതിയിലേക്ക് നമ്മൾ ഈ മരുന്നുകളുടെ പേരുകൾ പഠിക്കുക എന്നൊക്കെയുള്ളൂ ഇന്നത്തെ കാലത്ത് ഇത്തരം വിഷയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇത്തരം അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഏക വഴി എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വ്യക്തമാണ്. താങ്ക് യു വിനോദ് സർ.